Assalamu alaikum wa rahmatullah. Ayyuhatullab, marhaban bikum ila sofi sadis. Priyapatam, aranglasile kootukare. Ini nammal edukkan povunnathu avasanathe unit al wahdatul khamisa anjamathe unit aanu. Anjamathe unitil varunna naalu pravartanangal aanu. Naalu pravartanangal adu connected aayittulla adayathu ingane onnine thodarchi aayittulla paadabhagangal aanu. Pada bagian ini mawulur, masha Allah enada. Tauzi'u sisan. Tauzi'u nana bidaranam aswisan enada warnyal kori kunjengal. Kori kunjengal da bidaranam. Apa itu parasiam? Engene tayarakam enada berizie peranandu. Adapolatane tualabu musa'adat. Panjaitilenna sahayam awisye petrulla. Abeeksha samarpikandu arabil engene yane. Adapolatane wearalde Krisis telam sanarshika boh, nanda pada kanan karya ngelok kanan boh, ngene masha Allah barai na, uru pada baga mundu, uru sampahsna mana tu, pina al amilil mujid, nanai kadina duanam cie, nato ri lali, enna uru pada baga, itrayana ngengal ke iuru anjamatu yonitlu berenda tu, nara hina sura mukabbara, yahlumul bintu, tahlumul bint, uru pan guting ngene sopnan ganan, sopna telan dokya nala tu. Nara batat, tara unduh, adapolatannya hamamat prawunduh, adapolatannya dajaj kodi galunduh, adapolatnya is aadgalunduh. Apa ini kuti inginnya korai ganan ini artanda? Tuh hebo alhayawanati watu yur pakshigalai murgangalai kestapuranan dengan terbiati alhayawanati watu yur pakshigalai murgangalai ke walartan ini petiyan. Sopneng ganan itu. Mada tarauna fi sora. Citra til nengal an dokah kanan nende, hina kata helmu, albint, irpan guti, sopneng kanan nende, hamamat nende, batta nende, dajajat nende, adapole shat, adawa teis nende, adu nende. Ma ada tahelmu albintu, kuti kanan nende sopne mendhar. Apa kuti kanan nende terbiyatul hewan, atibatuyur, pakshi galai, murgangalai mukhe, walartun nade ana, buitle walartne, domestic animals nende lo, padine ana sopneng kanan nende. Al tu hibu terbiat al hayawan ati watu yur ini ninggal orang la cuci mana al tu hibu terbiat al hayawan ati watu yur ninggal murgangal ini paksi galai kebuitel walat tu nadi istimundo murgangal dana emulan al kali galai buitel walat tu nana ad adapolatane matte pinne pasu pinne adale ada pucuk galai walat taranda pangan tu kan ninggal walat tu nadi istimpurunundo enan adapolat paksi galai walat tu nadi kodi galai prab Adapolatte, kada paksi, itu boleh, ini ek walartan nado, istapurunonlo. Sobiha darisa fisofisadis. Abadan, amal kanda panguti ada perayaan ini perayaan. Ini panguti, ismuha sobiha. Abadaranu sobihayan. Darisa tu fisofisadis. Yaitu tadrosu fisofisadis. Abadu pelikkan nado, aram klasilan. Apo aram klasil pelikkan nuri widyarthi ni anu. Sobiha darisatun vidyarthi ni darisun vidyarthi Sobiha darisatun fisofisadis Aranglasil padikkunna vidyarthi ni yaan Baituha fi kariya Avalde vid baituha Avalde vid fi kariyatin uri gramatil an Hiya tuhibbul hayawanati Wattuyur Hiya tuhibbu avalishtapodunu al hayawanat Mirgangalayim Wattuyur pakshigalayim Fi baitiha dajajun kathirun. Avalda vittil dharalam kodi galundu. Dajajun kathirun. Vabakaratun jameelatun. Uru bhangi ulla pashu mundu. Vadharalam kodi galundu. Bhangi ulla uru pashu mundu. Bakara pashu. Dajajun kodi gal. Vafihi haulul asmaak. Matramalla avalda vittil endu mundu. Uru akkoriya mundu. Ameen valarthanil uru tanku mundu. Adalah akoria unda. Howlul asmaqurna akoria. Hia tu sahaidu ummaha. Awal tande ummaya sahai. Kau mawal tu ummaya sahai. Karena tu sahaidu unda warna sahai kaga. Hia awal tu sahaidu ummaha. Awal tu ummaya sahai. Kau malatar biyatiha. Awe walartan. Pi paranya kodi galaim, pasuineim, mininya ke walartan. Awal tu ummaya alatar biyatiha. Dina walartun dina. Awal sahaya karan tu biayaatin tam, purna perijeran tu de, nallab
പരിചരണം, പരിചരണത്തിനല്ല സംരക്ഷണം, കെയർ എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ അറബി പദമാണ് ഇനായത്ത്. നല്ല പരിചരണത്തോടെ അവൾ അതിനെയൊക്കെ വളർത്താൻ ഉമ്മയെ സഹായിക്കാറുണ്ട്. വതതമത്തഉ ബിഹ, മാത്രമല്ല അവൾ അതൊക്കെ എൻജോയ് ചെയ്യാറുണ്ട്, ആസ്വദിക്കാറുമുണ്ട്. അത് വളർത്തുന്നതും അതിനെ പരിചരിക്കുന്നതും ഒക്കെ അവൾ ആസ്വദിക്കാറുമുണ്ട്. യൗമൻ, ഒരു ദിവസം. വറദ ഫിൽ ജരീദ, ജരീദത്ത് മഅന പത്രം. വറദ എന്ന് പറഞ്ഞാൽ വന്നു. യൗമൻ, ഒരു ദിവസം. വറദ ഫിൽ ജരീദത്തി, പത്രത്തിൽ വന്നു. ഇഅ്ലാനുൻ, ഒരു പരസ്യം. ഇഅ്ലാൻ എന്ന് പറഞ്ഞാൽ പരസ്യം. ഇഅ്ലാൻ എന്ന വാക്കിൻ്റെ അർത്ഥം അഡ്വർടൈസ്മെൻറ്റ്. ഒരു പരസ്യം വന്നു. അൻ തൗസീഇ സീസാൻ, എന്തിനെ കുറിച്ചുള്ള പരസ്യമാണ്? തൗസീഇ എന്ന് പറഞ്ഞാൽ വിതരണം. സീസാൻ എന്നത് സൂസുൻ എന്നതിൻ്റെ ജം ആണ്. സൂസ് എന്ന് പറഞ്ഞാൽ കോഴിക്കുഞ്ഞ്, സീസാൻ എന്നത് അതിൻ്റെ ബഹുവചനാണ്, അഥവാ കോഴിക്കുഞ്ഞുങ്ങളെ. കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നുണ്ട് എന്ന ഒരു പരസ്യം പത്രത്തിൽ വന്നു. എവിടുന്നാണ് വിതരണം ചെയ്യുന്നത്? മിൻ മക്തബിൽ ഖറവിയ, പഞ്ചായത്ത് ഓഫീസിൽ നിന്ന്. അതായത് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന്, ഖറവിയത്ത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത്. അപ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന്, പഞ്ചായത്തിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നു. അൻ തൗസീഇ സീസാൻ, സീസാൻ എന്നാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് പറയാം, വിതരണം ചെയ്യുന്നുണ്ടെന്നൊരു പരസ്യം പത്രത്തിൽ വന്നു. ഇനി ആ പരസ്യമാണ് നമ്മൾ കാണാൻ പോകുന്നത്. തൗസീഇ സീസാൻ, കോഴിക്കുഞ്ഞു വിതരണം, അതാണ് ഇതിൻ്റെ ഹെഡിങ്. ഇഅ്ലാൻ, തൗസീഇ സീസാൻ, അവിടെ കൊടുത്തിട്ടുള്ള പരസ്യത്തിൻ്റെ ഉൻവാൻ ഇതാണ്, തൗസീഇ സീസാൻ, കോഴിക്കുഞ്ഞു വിതരണം. ഇനി ഇതാണ് പരസ്യം. ഈ കോളത്തിനകത്ത് നറാഫിൽ മുറബ്ബ മൗദൂ അൽ ഇഅ്ലാൻ, പരസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഇവിടെ കാണാം. ഇദാറത്തു ഹിമായത്തിൽ ഹയവാനാത്ത്, പരസ്യം കൊടുത്തത് ആരാണ്? മൃഗസംരക്ഷണ വകുപ്പാണ്. ഇദാറത്തു ഹിമായത്തിൽ ഹയവാനാത്ത് എന്ന് പറഞ്ഞാൽ മൃഗസംരക്ഷണ വകുപ്പ്. വകുപ്പ് എന്നുള്ളതിന് ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ളതിന് അറബിയാണ് ഇദാറത്ത്. അപ്പോൾ ഇദാറത്തു ഹിമായത്തിൽ ഹയവാനാത്ത്, മൃഗസംരക്ഷണ വകുപ്പ്. തുഅലിനു, പരസ്യം നൽകുന്നു. ഇദാറത്തു ഹിമായത്തിൽ ഹയവാനാത്തി ബി കേരള, കേരളത്തിലെ കേരള മൃഗസംരക്ഷണ വകുപ്പ് നൽകുന്ന പരസ്യം എന്താണ്? അൻ മഷ്റൂഇ, ഒരു പദ്ധതിയെക്കുറിച്ച് ഉള്ള പരസ്യമാണ്. എന്താണ് പദ്ധതി? തൗസീഇ സീസാൻ, കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്ന ഒരു പ്രൊജക്റ്റിൻ്റെ പരസ്യമാണ്, ഒരു പദ്ധതിയുടെ പരസ്യമാണ് കേരള മൃഗസംരക്ഷണ വകുപ്പ് നൽകുന്നത്. ബി വാസിത്തത്തിൽ മജ്ലിസിൽ ഖറവിയി ലിന്നിസ്വതി ഫിൽ ഖറിയ, ആര് മുഖേനയാണ് അപ്പോൾ ഈ വിതരണം? ബി വാസിത്തത്തി അൽ മജ്ലിസിൽ ഖറവി, ഗ്രാമസഭ വഴിയാണ് വിതരണം ചെയ്യുന്നത്. ആർക്കാണത് കൊടുക്കുക? ലിന്നിസ്വതി, സ്ത്രീകൾക്കാണ്. നിസാഉൻ, അതാണ് നിസ്വത്ത്, സ്ത്രീകൾ. ഫിൽ ഖറിയ, ഗ്രാമത്തിലെ സ്ത്രീകൾക്ക്. ഗ്രാമസഭ, അതാണ് മജ്ലിസുൽ ഖറവി എന്ന് പറഞ്ഞാൽ ഗ്രാമസഭ. വാസിത്തത്ത് എന്നാണ് വഴി. അപ്പൊ വിവാസിത്തത്തിൽ മജ്ലിസിൽ ഖറവി, ഗ്രാമസഭ വഴിയാണ് വിതരണം ചെയ്യുന്നത്. ലിന്നിസ്വതി, സ്ത്രീകൾക്ക്. ഫിൽ ഖറിയ, ഗ്രാമത്തിലെ. അപ്പൊ ഗ്രാമത്തിലെ സ്ത്രീകൾക്കാണ് ഈ പദ്ധതി, പ്രൊജക്ട് മഷ്റൂഉ. തർജു അൽ ഇദാറത്തു മിനർ റാഗിബീന, തർജു അൽ ഇദാറ വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ് ആഗ്രഹിക്കുന്നു. മിനർ റാഗിബീന, ഈ പിന്നെ കോഴി വളർത്താൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന്. തഖദീമ ത്വലബ്, അപേക്ഷ സമർപ്പിക്കണമെന്ന്. ഇലൽ മക്തബ് ഓഫീസിൽ, ഖിലാല ഉസ്ബുഐനി, രണ്ടാഴ്ചക്കുള്ളിൽ. മിൻ ഇസ്ദാരി ഹാദൽ ഇഅ്ലാൻ, ഈ പരസ്യം ഇസ്ദാർ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധീകരിച്ച രണ്ടാഴ്ചക്കുള്ളിൽ, അഥവാ ഈ പരസ്യം പ്രസിദ്ധീകരിച്ച് രണ്ടാഴ്ചക്കിടയിൽ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ അപേക്ഷ ഓഫീസിൽ സമർപ്പിക്കണമെന്നും ഡിപ്പാർട്ട്മെൻറ്റ് ആഗ്രഹിക്കുന്നു, അഥവാ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞാൽ മൃഗസംരക്ഷണ വകുപ്പ് ഉദ്ദേശിക്കുന്നത്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ തഖദീമ ത്വലബ്, ത്വലബ് എന്ന് പറഞ്ഞ അപേക്ഷ, അപേക്ഷ സമർപ്പിക്കണം. ഇലൽ മക്തബ് ഓഫീസിൽ, ഖിലാല ഉസ്ബുഐനി, രണ്ടാഴ്ചക്കുള്ളിൽ. മിനിസ് ദാരി ഹാദൽ ഇഅ്ലാൻ, ഈ പരസ്യം പ്രസിദ്ധീകരിച്ചിട്ട്. വനമൂദജു അൽ ഇസ്തിമാറ ബി അദ്ന, അപേക്ഷയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് അറിയാൻ വേണ്ടി. നമൂദജുൽ ഇസ്തിമാറ, ഫോമിൻ്റെ മാതൃക. ഇസ്തിമാറ എന്ന് പറഞ്ഞ ഫോമാണ് കേട്ടോ, അപേക്ഷാ ഫോമിനൊക്കെയാണ് ത്വലബുൽ ഇസ്തിമാറ, അപേക്ഷാ ഫോം എന്ന് പറയുക. ഇസ്തിമാറ എന്ന് പറഞ്ഞ ഫോം. ബി അദ്ന എന്ന് പറഞ്ഞാൽ താഴെ കൊടുത്ത, ഇതാണ് ഫോമിൻ്റെ അപേക്ഷയുടെ മാതൃക. അൽ മുദീറുൽ ആം
പബ്ലിക് ഡയറക്ടർ ഇദാറത്തു ഹിമായത്തിൽ ഇമായ വാനാത്തി കേരള കേരള മൃഗസംരക്ഷണ വകുപ്പ് അത്തൗഖീഅ് അദ്ദേഹത്തിൻ്റെ ഒപ്പുണ്ട്. അപ്പോൾ പൊതുകാര്യവകുപ്പ് മേധാവി കേരള മൃഗസംരക്ഷണ വകുപ്പ് ഒപ്പ്. ഇങ്ങനെയാണ് പരസ്യമുള്ളത്. ഇനി ആ അപേക്ഷയുടെ മോഡൽ താഴെ കൊടുത്തിട്ടുണ്ട്. ദഹബത്ത് സ്വബീഹ മഅ ഉമ്മിഹ ഇല മക്തബിൽ ഖറവിയ. അങ്ങനെ സ്വബീഹ എന്ത് ചെയ്തു, അവളുടെ ഉമ്മയോടൊപ്പം ഗ്രാമ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോയി. അതാണ് മക്തബുൽ ഖറവിയ. വസ്തലമത്ത്, അവൾക്ക് കിട്ടി മിനൽ മുവല്ലഫി, ഉദ്യോഗസ്ഥനിൽ നിന്ന്, അവിടുത്തെ സ്റ്റാഫിൽ നിന്ന്, അലിസ്തിമാറ ഫോം അവിടുത്തെ സ്റ്റാഫിൽ നിന്ന്, അവിടുത്തെ ഉദ്യോഗസ്ഥനിൽ നിന്ന് അവൾ സ്വീകരിച്ചു. ഇസ്തലമത്ത് എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചു. ഇസ്തിമാറത്തു തൊലബുൽ മുസഅദാത്ത്, സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ. അതാണ് ഇസ്തിമാറ തൊലബു അൽ മുസഅദാത്ത്, സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷയുടെ ഫോമാണിത്. ഇസ്തിമാറ എന്ന് പറഞ്ഞ ഫോം, നഖറഉ വനുഅബ്ബ്, നമ്മൾ വായിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അത് പൂർത്തിയാക്കാം. അപ്പോൾ ഇനി അൽ ഇസ്മുൽ കാമിൽ, ഇനി നിങ്ങളാണിത് പൂരിപ്പിക്കേണ്ടത്. ഇങ്ങനൊരു ഫോം നിങ്ങളുടെ കയ്യിൽ കിട്ടി, ഇനി നിങ്ങൾ നിങ്ങളുടെ വിവരങ്ങളാണ് ഈ ഫോമിൽ പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ നിങ്ങളിത് ടെക്സ്റ്റ് ബുക്കിൽ എഴുതാൻ പ്രയാസമുണ്ടെങ്കിൽ ഇതിൽ എഴുതാനുള്ള ഭാഗങ്ങൾ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ തന്നെ നിങ്ങൾക്കിത് പൂരിപ്പിക്കാം. നിങ്ങളുടെ വിവരങ്ങളാണ് ഇതിൽ പൂർത്തിയാക്കേണ്ടത്. അൽ ഇസ്മുൽ കാമിൽ ഫുൾ നെയിം, പരിപൂർണമായ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. അൽ ജിൻസ് എന്ന് പറഞ്ഞാൽ ജെൻഡർ, ഏത് ആണാണോ പെണ്ണാണോ എന്ന് കൊടുക്കുന്നതിനാണ് അൽ ജിൻസ് എന്ന് പറയാം. ജെൻഡർ ആണ് പെണ്ണ് എന്നുള്ള പിന്നെ ഇത് കൊടുക്കുന്നതിനാണ് അൽ ജിൻസ് എന്ന് പറയാം. ദക്കർ എന്ന് പറഞ്ഞാൽ മെയിൽ, ആണാണോ. ഉൻസ എന്ന് പറഞ്ഞാൽ ഫീമെയിൽ, പെണ്ണാണോ എന്നാണ്. അപ്പോൾ ആണാണ് പെണ്ണ്, ആൺ പെണ്ണ്, ദക്കർ ആണ്, ഉൻസ പെണ്ണ്. അപ്പോൾ ഇത് ആൺകുട്ടിയാണ് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. ഒരു ഫാത്തിമയാണെങ്കിൽ ഉൻസ എന്നതിനാണ് ടിക്കിടുക. ഇവിടെ കൊടുക്കുന്നത് റഫീഖാണ്, ഷെരീഫാണ്, അല്ലെങ്കിൽ മുഹമ്മദ് സ്വാലിഹാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കൊടുക്കുന്നത് ദക്കർ എന്നതിനാണ് ടിക്കിടുക. അപ്പോൾ ദക്കർ മെയിൽ, ഉൻസ എന്ന് പറഞ്ഞാൽ ഫീമെയിൽ, ജിൻസ് എന്ന് പറഞ്ഞാൽ ജെൻഡർ. അടുത്തത് അൽ ഉംറ്, ഉംറ് എന്ന് പറഞ്ഞാൽ ഏജ്, വയസ്. താരീഖുൽ മീലാദ് എന്ന് പറഞ്ഞാൽ താരീഖ് ഡേറ്റാണ്, മീലാദ് എന്ന് പറഞ്ഞാൽ ബർത്ത്, അഥവാ ജനനത്തീയതിയും വയസ്സും ജനനത്തീയതിയുമാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ വയസ്സാദ്യം കൊടുക്കുക, എന്നിട്ടൊരു കോമ ഇട്ടിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, ജനനത്തീയതിയും എഴുതുക. റഖമുൽ ഹാത്തിഫ്, പിന്നെ അടുത്തത് എഴുതേണ്ടത് ഫോൺ നമ്പറാണ്. അത് ലാൻഡ് ഫോൺ നമ്പറാണ് റഖമുൽ ഹാത്തിഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ ലാൻഡ് ഫോണിനാണ് ഹാത്തിഫ് എന്ന് പറയാം. അപ്പോൾ റഖമുൽ ഹാത്തിഫ്, ടെലഫോൺ നമ്പർ. അൽ ജവ്വാൽ എന്നത് മൊബൈലിനാണ്. അപ്പോൾ ഇവിടെ ടെലഫോൺ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, ഇല്ലെങ്കിൽ അവിടെ ഒരു വരെ ഇട്ടാൽ മതി. അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ജവ്വാൽ എന്നിടത്ത് മൊബൈൽ നമ്പറുമാണ് കൊടുക്കേണ്ടത്. അൽ ഉൻവാനുദ്ദായിം, ഉൻവാനുദ്ദായിം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത് രണ്ട് മനസ്സിലാക്കുക. റഖം എന്ന് പറഞ്ഞാൽ നമ്പർ, അൽ ഹാത്തിഫ് എന്ന് പറഞ്ഞാൽ ലാൻഡ് ഫോൺ, ജവ്വാൽ എന്ന് പറഞ്ഞാൽ മൊബൈൽ. അൽ ഉൻവാനുദ്ദായിം, ഉൻവാൻ എന്ന് പറഞ്ഞാൽ അഡ്രസ്സിനാണ് പറയുക, ദായിം എന്ന് പറഞ്ഞാൽ പെർമനൻറ്റ്, സ്ഥിര മേൽവിലാസം. അതാണ് ഇവിടെ എഴുതേണ്ടത്, സ്ഥിര മേൽവിലാസം. അതിവിടെ കുറച്ച് ഇങ്ങനെ ഒരു സൂചനയ്ക്ക് വേണ്ടി നിങ്ങൾ എഴുതിയാൽ മതി നേരെ മാത്രം. അൽ ബരീദുൽ ഇലക്ട്രോണി, ബരീദുൽ ഇലക്ട്രോണി എന്ന് പറയുന്നത് ഇമെയിൽ അഡ്രസ്സിനാണ്, ഇമെയിലാണ് ഇവിടെ കൊടുക്കേണ്ടത്. അടുത്തത് നൗഇയത്തുൽ ഉസ്ര, പിന്നെ കുടുംബ പശ്ചാത്തലം, അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് ഫൗഖ ഖത്തിൽ ഫഖർ, അതായത് എ പി എൽ ആണോ തഹ്ത ഖത്തിൽ ഫഖർ ബി പി എൽ ആണോ എന്നതാണ് ടിക്കിടേണ്ടത്. ഫൗഖ ഖത്തിൽ ഫഖർ, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ, തഹ്ത ഖത്തിൽ ഫഖർ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ, അഥവാ എ പി എൽ, എ പി എൽ, എബോ പുവർ ലെവൽ, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ, ബിലോ പുവർ ലെവൽ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ എന്നതാണല്ലോ എ പി എല്ലും ബി പി എല്ലും. അപ്പോൾ അതിൻ്റെ അറബി പദം ഇതാണ്, എ പി എല്ലിന് ഫൗഖ ഖത്തിൽ ഫഖർ, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ, ബി പി എല്ലിന് തഹ്ത. അപ്പോൾ ഫൗഖ എന്നതിൻ്റെ ലിദ്ദാണ്, ഓപ്പോസിറ്റ് പദമാണ് തഹ്ത, തഹ്ത ഖത്തിൽ ഫഖർ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ. അപ്പോൾ ഇവിടെ ബി പി എല്ലാണെങ്കിൽ ഇവിടെ ടിക്കിടും, എ പി എല്ലാണെങ്കിൽ ഇവിടെയും ടിക്കിടും. അദദു സീസ്വാനി അൽ മത്തുലൂബ്, ഇനി എത്ര കോഴികളെയാണ് ആവശ്യമുള്ളത്, കോഴിക്കുഞ്ഞുങ്ങളുടെ എണ്ണം, ആവശ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ എണ്ണം. അതായത് അദദ് എന്ന് പറഞ്ഞ എണ്ണം, അസ്വീസാൻ അൽ മത്തുലൂബ്, ആവശ്യമുള്ള, അൽ മത്തുലൂബ് എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ
ഈ എണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. അത് അറബിയിൽ എഴുതുക. ദഖലുൽ ഉസ്റത്തി സനവിയു. പിന്നെ അടുത്ത ചോദ്യം, ദഖല് എന്ന് പറഞ്ഞാൽ വരുമാനം, അൽ ഉസ്റ കുടുംബ വരുമാനം, അസനവിയ എന്ന് പറഞ്ഞാൽ വാർഷിക. അപ്പോൾ വാർഷിക കുടുംബ വരുമാനം എത്രയാണ് എന്നത് ഇവിടെ എഴുതണം. ഹൽ ഹസൽതും അല ഐ ദഅമിൻ ഇഖ്തിസാദിയൻ സാബിഖൻ. മുമ്പ് വല്ല സാമ്പത്തിക സഹായവും ലഭിച്ചിട്ടുണ്ടോ എന്നാണ് ഈ ചോദ്യത്തിൻ്റെ അർത്ഥം. ഹൽ ഹസൽതും, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ, അല ഐ ദഅമിൻ, ഏതെങ്കിലും ഒരു സഹായം, ഇഖ്തിസാദിയൻ സാമ്പത്തികമായത്, സാബിഖൻ മുമ്പ് സാമ്പത്തികമായി വല്ല സഹായവും അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടോ എന്നാണ് പഞ്ചായത്തിൽ നിന്ന്. അപ്പോൾ ഉണ്ട് എന്നാണെങ്കിൽ നഅം എന്നത് ടിക്കിടുക, ഇല്ല എന്നാണെങ്കിൽ ലാ എന്നത് ടിക്കിടുക. ഉഖിറു ബി അന്നൽ ബയാനാത്ത് അൽ വാരിദ അഅല, മുകളിൽ കൊടുത്ത മുഴുവൻ വിവരങ്ങളും സ്വഹീഹത്തുൻ, ശരിയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ്. ഉഖിറു, ഞാൻ സാക്ഷ്യപ്പെടുത്തും, ഞാൻ അംഗീകരിക്കുന്നു. ബി അന്നൽ ബയാനാത്തിൽ വാരിദ അഅല, അഅല എന്ന് പറഞ്ഞാൽ മുകളിൽ, വാരിദ എന്ന പറഞ്ഞ, അൽ ബയാനാത്ത് ഡീറ്റെയിൽസ് വിവരങ്ങൾ, മുകളിൽ പറഞ്ഞ വിവരങ്ങളെല്ലാം സ്വഹീഹാണ്, ശരിയായിട്ടാണ് കൊടുത്തത് എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അൽ മക്കാൻ പ്ലേസ്, സ്ഥലം ഏതാണെന്ന് എഴുതുക. താരീഖ് അപേക്ഷയുടെ ഡേറ്റ് എഴുതുക, അപേക്ഷ കൊടുക്കുന്ന അന്നത്തെ ഡേറ്റ്. തൗഖിഉൽ മുഖദ്ദിം, അപേക്ഷകൻ്റെ ഒപ്പ്, അതാണ് തൗഖിഉ എന്ന് പറഞ്ഞ ഒപ്പ്. അൽ മുഖദ്ദിം എന്ന് പറഞ്ഞാൽ അപേക്ഷകൻ, അപേക്ഷകൻ്റെ ഒപ്പ്. അൽ ഇസ്മ്, അയാളുടെ പേര്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഫോമിലുള്ളത്. അപ്പോൾ ഒരു അറബിയിലൊരു ഫോം ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടാൻ വേണ്ടിയാണ് ഇവിടെ ഈ പാഠഭാഗത്ത് ഒരു എഴലാൻ തൗസിഉ സീസാൻ എന്ന പാഠം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിലെ പുതിയ പദങ്ങൾ നോട്ട്ബുക്കിലേക്ക് ഈ ഹെഡിങ് എഴുതിയതിന് ശേഷം എഴുതുക. രണ്ടാമത്തെ കാര്യം, ഈ ഫോം നിങ്ങൾ പൂരിപ്പിക്കുക, അതായത് നിങ്ങളുടെ പേരും നിങ്ങളുടെ വിവരങ്ങളും വെച്ചുകൊണ്ട് ഇത് പൂരിപ്പിച്ചത് നിങ്ങളതിൻ്റെ ഫോട്ടോ അയച്ചു തരും ചെയ്യാം. അസ്സലാമ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.